കേരളത്തെ നടുക്കിയ ജിഷ വധക്കേസിലെ ഇരയായ ജിഷയുടെ മാതാവ് രാജേശ്വരി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം ഇന്ന് പെരുമ്പാവൂർ മലമുറി പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കും. 2016 ഏപ്രിൽ 28 പെരുമ്പാവൂർ കുറുപ്പംപടിയിലെ പുറമ്പോക്കിലുള്ള വീട്ടിൽ വെച്ച് മകൾ ജിഷ ക്രൂരമായി കൊല്ലപ്പെട്ടതിനു ശേഷം നീതിക്കായി വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടമാണ് രാജേശ്വരിയമ്മ നടത്തിയത്. മകൾ ജിഷയുടെ മരണശേഷം സർക്കാർ സഹായത്തോടെ ജിഷ ഭവൻ എന്ന വീട് നിർമ്മിച്ച് നൽകിയിരുന്നു. ജിഷ വധക്കേസിൽ പ്രതിയായ അസം സ്വദേശി അമീറുൽ ഇസ്ലാമിനെ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. തന്റെ മകളുടെ ഘാതകന് അർഹമായ ശിക്ഷ ലഭിക്കുന്നത് കാണാൻ കാത്തുനിൽക്കാതെയാണ് രാജേശ്വരിയമ്മ മടങ്ങിയത്.